Season 2. നഷ്ടങ്ങളെ ഓർത്ത് കരയാനുള്ളതല്ല, ഇഷ്ടങ്ങളെ ഓർത്ത് ചിരിക്കാനുള്ളതാണ് ജീവിതം. ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരെ ചിരിപ്പിക്കുക എന്നത് ഒരു നിയോഗമായി കണ്ട് കോമഡി സ്റ്റാർസിന്റെ ജൈത്രയാത്ര ഇവിടെ ഇതാ മുന്നേറുകയാണ്. ഇന്നത്തെ അധ്യായവും ഇവിടെ ആരംഭിക്കുന്നു. വെൽക്കം ടു അനദർ മിസ്മറൈസിംഗ് എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ 2 പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി. तूने मारी एंट्री यार दिल में बजी घंटी यार टंग दिल की सुन के मंत्री यार प्यार की गारंटी यार टंग अरे ताड़ ताड़ करना ना अब नहीं सुधरना उठने लगा है हर चाहतों का झरना दिल की ना मरम्मत है ना कोई वारंटी यार टंग तूने मारी एंट्री यार दिल में बजी घंटी यार टंग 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 ഓഡിയൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് പൂഞ്ഞാർ ശ്രീനാരായണ പരമഹംസ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ്. സ്വാഗതം. നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റിന് സ്വാഗതം. സാജു നവോദയ. സാജു, സാജു എന്ന വിളി കേൾക്കുമ്പോഴാണോ അതോ പാഷാണം ഷാജി എന്ന വിളി കേൾക്കുമ്പോഴാണോ വെറും സാജു എന്ന് വിളി കേൾക്കുമ്പോഴാണോ എന്താണ്? പാഷാണം ഷാജി എന്ന് വിളിക്കുമ്പോഴാണ് സന്തോഷം. അതൊരു ക്യാരക്ടറിന്റെ പേരിൽ അറിയപ്പെടുന്നതിന്റെ സന്തോഷം. തീർച്ചയായിട്ടും ഈ ക്യാരക്ടറിന്റെ പേരിൽ അറിയപ്പെടുക എന്ന് പറയുന്നത് മണിയംപിള്ള രാജു, മണിയംപിള്ള അഥവാ മണിയംപിള്ള. അതില് അഭിനയിച്ചപ്പോ അദ്ദേഹത്തിന്റെ പേര് സുധീർ കുമാർ എന്നുള്ള പേര് തന്നെ മാറി, അത് വീട്ടിൽ വിളിക്കുന്ന പേരായിരുന്നു രാജു. അപ്പൊ ക്യാരക്ടറിന്റെ പേരിൽ അറിയപ്പെടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും ആ കാര്യത്തിൽ ഭാഗ്യവാന്മാർ. ഇന്നസെന്റേറ്റിന് അങ്ങനെ മാന്നാർ മത്തായി വേണ്ട, പാഷാണം ഇന്നസെന്റ് എന്ന് വിളിച്ചോ. അവിടേക്കാ വരണേ, മനസ്സിലേ? അല്ല, ഇന്നസെന്റേറ്റിന് അങ്ങനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്കൊക്കെ വിളിക്കാൻ താല്പര്യം മാന്നാർ മത്തായി എന്ന് തന്നെയാണ്. അതിനെക്കുറിച്ച് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. മാന്നാർ മത്തായി പ്ലാൻ ചെയ്തപ്പോ ആദ്യം ഇന്നസെന്റേറ്റിന് എന്തോ പ്രോബ്ലം, ഡേറ്റ് പ്രോബ്ലം എന്തോ ആണെന്ന് പറഞ്ഞു. ആ കഥയൊക്കെ ഇന്നസെന്റേറ്റിന്റെ നാവിൽ നിന്ന് നേരിട്ട് കേൾക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്താണ് ചേട്ടാ നടന്നത് ആ സമയത്ത്? അല്ല, ആ സമയത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനങ്ങനെ സിനിമകളിലൊക്കെ അഭിനയിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഫേമസ് ഒന്നുമല്ല. അപ്പോൾ ആ സമയത്താണ് ഈ റാംജി റാവു സ്പീക്കിംഗ് എന്ന് പറയുന്ന സിനിമയുടെ ഇത്. ആ സമയത്ത് ഞാൻ മഹർഷി മാത്യൂസ് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ജോഷിയാണ് ആ സിനിമ ചെയ്യുന്നത്, മോഹൻലാലാണ് ആ സിനിമയിലെ നായകൻ അന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് ഈ റാംജി റാവു സ്പീക്കിംഗ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഓടിപ്പോവാനായിട്ട് ഉള്ള ബുദ്ധിമുട്ട് ഒന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് പിന്നീട് ഞാനൊരു തവണ പല സ്ഥലങ്ങളിലും വെച്ച് സെഞ്ചുറി കൊച്ചുമോൻ, സിയാദ് കോക്കർ ഇവരൊക്കെ എൻ്റെ അടുക്ക് പറഞ്ഞു, നിങ്ങൾ ആ കാശ് അഡ്വാൻസ് തിരിച്ചു കൊടുത്തിട്ട് നിങ്ങൾ റാംജി റാവു സ്പീക്കിംഗ് ആ സിനിമയ്ക്ക് പോകണം, അതാണ് ശരി. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ നിന്ന് വല്ല പ്രശ്നങ്ങളുണ്ടായാൽ അതൊന്നും ഉണ്ടാവില്ലെന്ന് നിങ്ങൾ അങ്ങനെ ചെയ്യും. അങ്ങനെ ഞാൻ അവരെ വിളിച്ച് ആ കാശ് നമ്മുടെ സാഗ അപ്പച്ചൻ അദ്ദേഹം കൂടി ഉണ്ട് അതിനകത്ത്, ഞാൻ പറഞ്ഞു ഞാൻ ആ പൈസ അങ്ങോട്ട് തിരിച്ചു തരികയാണ്. അപ്പോൾ അവർ പറഞ്ഞു അല്ല നിങ്ങൾ വരാം എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് ഇപ്പോൾ വാക്ക് വ്യത്യാസം കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങളിൽ വാക്ക് വ്യത്യാസം കാണിക്കുക എന്നുള്ളത്. അവർ ചിരിച്ചു. അതിനുശേഷം ഞാൻ റാംജി റാവു സ്പീക്കിംഗ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു. സിദ്ദിഖ് ലാൽ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാർ, തുടക്കത്തിൽ എനിക്ക് മനസ്സിലായില്ല ഇത് എന്താവും എന്നുള്ളത്. കാരണം അവരിങ്ങനെ ആലോചിക്കുക, എന്നിട്ട് ഒരു ഷോട്ട് എടുക്കുക, അങ്ങനെയൊക്കെ വന്നു. പക്ഷേ 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഈ സിനിമ ഹിറ്റാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക അഭിനയിക്കുമ്പോൾ തന്നെ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു നമുക്ക് ഡബ്ബിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് 50-ാമത്തെ ദിവസം കാണാം എന്ന് പറഞ്ഞു. പക്ഷേ അവർ വന്നില്ല. അത് 100-ാമത്തെ ദിവസമാണ് പിന്നെ നമ്മൾ
ആ പടത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാണുന്നതൊക്കെ. കുറച്ച് കാര്യങ്ങൾ എനിക്കും കൂടെ പറയാനുണ്ട്. കാരണം മഹർഷി മാത്യൂസ് എന്ന ചിത്രം അങ്ങനെ ഒരു പ്രോജക്റ്റേ പിന്നെ നടന്നില്ല എന്നുള്ളതാണ് സത്യം. അത് ക്യാൻസലായിപ്പോയി. അപ്പോൾ മഹർഷി മാത്യൂസ് നടന്നിരുന്നെങ്കിൽ ഇന്നസെന്റിന് അതിൽ ആ ചിത്രത്തിൽ അഭിനയിക്കാൻ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വന്നേനെ. എങ്കിൽ റാംജി റാവു നഷ്ടമായി പോയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇനി റിലീസിന് ശേഷമുള്ള കാര്യം, 100-ാം ദിവസത്തെ കാര്യം ചേട്ടൻ പറഞ്ഞു. ഈ ചിത്രം ചേട്ടൻ ഓർമ്മയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഓർമ്മയുണ്ട്. കോഴിക്കോട് ഡേവിസൺ തിയേറ്ററിൽ ഞങ്ങള് 2-ാമത്തെ ദിവസം കാണാൻ ചെല്ലുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് സൂപ്പർ ഹിറ്റായി മാറിക്കഴിഞ്ഞു. ഞങ്ങള് ഡേവിസൺ തിയേറ്ററിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഹൗസ്ഫുൾ എന്നല്ല, എക്സ്ട്രാ അന്ന് എക്സ്ട്രാ സീറ്റൊക്കെ ഇട്ട് കൊടുക്കും, എക്സ്ട്രാ ചെയറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇന്നസെൻ്റ് ഏട്ടൻ പറയുന്ന ഓരോ ഡയലോഗ്സിനുമുള്ള ചിരി, കയ്യടി, അക്ഷരാർത്ഥത്തിൽ തിയേറ്ററിൽ ഒരു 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 ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു. അപ്പോൾ എന്തു തോന്നി ഇന്നസെൻ്റ് ഏട്ടാ? എൻ്റെ അടുത്തുണ്ടായിരുന്നു എന്നാൽ പോലും. ഉണ്ടായിരുന്നു. ഒരു കാര്യം പറയാം, എനിക്ക് എൻ്റെ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് ഫുട്ബോൾ കളിയൊക്കെ കാണുമ്പോൾ ഗോളടിക്കുമ്പോണ്ടാവുന്ന ഒരു ആരവും സീറ്റിൽ നിന്ന് ചാടി എന്നിട്ടിരിക്കുക, ഇതൊക്കെയാണ് നമ്മൾ റാംജി റാവുവിലെ ഓരോ ഡയലോഗിലും ഞാൻ കേൾക്കുന്നതും കാണുന്നത്. പക്ഷെ ഒറ്റ ഡയലോഗിന് പോലും എനിക്ക് ചിരി വന്നില്ല. കാരണം എന്താകും, എന്താണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ തിയേറ്ററിൽ നിന്ന് സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആ വന്ന ആളുകളും പടം കണ്ടവരും ഒരു അത്ഭുത മനുഷ്യനെ നോക്കി കാണുന്നത് പോലെയായിരുന്നു അവർ നോക്കി കണ്ടിരുന്നത്. ഹലോ, ഹലോ, മാനാർമത്തായി സ്പീക്കിംഗ്. ഉർമി സ്തംഭാൻ? ഏത് ഉർമി സ്തംഭാൻ? ഇത് ഉർമി സ്തംഭാന്റെ വീടല്ല. ഓ, ഇത് വലിയ ശല്യായില്ലോ മാതാവേ. ഒന്നുമില്ല, ഞാനിത് മാതാവിനോട് പറഞ്ഞതാ. ഇത് നാടക ബുക്കിംഗ് ഓഫീസാ. ബുക്കിംഗ് ഏജന്റ് മാനാർമത്തായി, ഉർമി സ്തംഭാൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഇല്ല. അതേപോലെ സാജുവിന് തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയത് പ്രേക്ഷകരെല്ലാം കൈയടിക്കുന്നു, സാജുവിൻ്റെ പെർഫോമൻസ് കണ്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഒരു ഒരു വളരെ സന്തോഷം തോന്നിയത്, ദൈവത്തോട് നന്ദി പറയാൻ തോന്നിയ ആദ്യമായി അങ്ങനെ ഒരു നിമിഷം ഉണ്ടായത് ഏത് സിനിമ കണ്ടപ്പോഴായിരുന്നു? എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് വെള്ളിമൂങ്ങ തന്നെ. വെള്ളിമൂങ്ങ കാരണം എൻ്റെ അച്ഛനും അമ്മയും ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന വെള്ളിമൂങ്ങയാണ്. രണ്ടുപേരും കർഷകരാണ്, അങ്ങനെ നടക്കുന്നു. ആദ്യമായിട്ട് തിയേറ്ററിൽ പോയൊരു സിനിമയാണ് എൻ്റെ സിനിമയാണ് വെള്ളിമൂങ്ങയുടെ സിനിമയാണ്. അതെ, ഞാനൊരു പുളുന്താൻ കെട്ടിയവനാണെന്നും നിന്നെ എനിക്ക് പേടിയാണെന്നൊക്കെ നാട്ടിലൊരു സംസാരമുണ്ട്. ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നേ ഉള്ളൂ. ഏട്ടൻ, ഞാൻ മഹാ ചെറ്റേണ്, അറിയാമോ? അത് പിന്നെ എനിക്ക് അറിയത്തില്ലേ. കൊച്ചേണോന്നും കാര്യാക്കണ്ട. ഇവിടെ ഒരുത്തന് നിന്നോട് ചെറിയൊരു കണ്ണുവാട്ടുണ്ടോന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. ആര്? ജോസോ? അതെ, ആ ചെറ്റാനെ. അവൻ എന്റെ കൈ കിട്ടിയാ ഇടിച്ചവന്റെ ജോസാ. ഞാൻ ജോസിനെ പറ്റി പറഞ്ഞപ്പോ നാക്കെടുത്ത് വായിലേക്ക് ഇട്ടുള്ളൂ. നാവെടുത്ത് വായിലോട്ടല്ലാതെ പിഴിഞ്ഞെടുത്ത് അടയിലേക്ക് ഇടാൻ പറ്റൂ? പറ്റില്ല, പശു വേലത്ത് കഴിച്ചിട്ട് ഇപ്പൊ വരാം. പോട്ടെ ജോസേ. ഓക്കെ, ഇനി സുധീർ കുമാർ എന്ന മണിയമ്പിള്ള രാജുവിലേക്ക് കടക്കുകയാണെങ്കിൽ എത്രയോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളിലെ നസീർ സാറിനോടൊപ്പം, മധു സാറിനോടൊപ്പം ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഒരു ചെറിയ അംഗീകാരം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ജസ്റ്റ് ജീവിച്ച് പോകാൻ കഴിയും. ഇടയ്ക്ക് പരാജിതനായി അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി വന്നു. എല്ലാം അവസാനിപ്പിച്ച് സ്ക്രീൻ പ്രിന്റിങ് നടത്തി ഇനി ജീവിക്കാം എന്ന് വിചാരിച്ച ഒരു നിമിഷമുണ്ടായിരുന്നു. അപ്പോഴാണ് ബാലചന്ദ്ര മേനോൻ എന്ന പ്രതിഭാധനൻ മണിയംപിള്ള അഥവാ മണിയംപിള്ള എന്ന ചിത്രത്തിൽ നായകനാക്കി ഇദ്ദേഹത്തെ കരാറിൽ ഏർപ്പെടുന്നത്. ആ ചിത്രം റിലീസായി, ഞങ്ങളെല്ലാം ഫസ്റ്റ് ഡേ തന്നെ പോയി കണ്ടു. അതൊരു സൂപ്പർ ഹിറ്റാവുന്ന അന്നേ നമുക്കറിയാമായിരുന്നു. കലാപരമായി മികച്ച വിജയം, സാമ്പത്തികമായും ഒട്ടും മോശമല്ല. ആ ഒരു അനുഭവം എന്താണ് മണിയംപിള്ള എക്സ്പീരിയൻസ്? ഈ പറഞ്ഞ ബാലേന്ദ്രൻ തന്നെ ഈ സ്ക്രീൻ പ്രിന്റിങ് നടക്കുന്ന സ്ഥലത്ത് നിന്നിട്ടും ഞാനിങ്ങനെ തേച്ചുകൊണ്ടിരിക്കുന്നു പെയിന്റ്, വീട്ടിൽ തന്നെ ഒരു സൈഡിൽ. അപ്പോൾ പറഞ്ഞു സ്ക്രീനിൽ വന്ന് വലിയ ആളാകണമെന്ന് വിചാരിച്ചു, പക്ഷെ അവൻ സ്ക്രീൻ പ്രിന്റിങ് ഒതുങ്ങിപ്പോയി. പക്ഷെ അങ്ങനെയല്ല, നീ ഇങ്ങനെ നിൽക്കേണ്ട ആളല്ല എന്ന് പറഞ്ഞാണ് ബാലേന്ദ്രൻ തന്നെ ആ സിനിമയെ കൊണ്ടുവന്നത്. എനിക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്ത സംഭവം, ആ സിനിമയിലെ ആദ്യത്തെ സീന് ക്രിസ്തുവിൻ്റെ മുമ്പിൽ മെഴുതിരി കുളിച്ച് വെച്ചിട്ട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്. അതൊരു ഒരു ടേക്കായി, രണ്ട് ടേക്കായി, മൂന്ന് ടേക്കായി ജനങ്ങൾ നിൽപ്പുണ്ട്. ഞാൻ ആദ്യമായിട്ട് കിട്ടുന്നതല്ലേ, ഞാൻ കുറച്ച് നെർവസ് ആയിരുന്നു. അപ്പോൾ അമ്മ മേനോൻ പറഞ്ഞു നമുക്കൊന്ന് ബ്രേക്ക് കയറി എടുക്കണോ. ഞാൻ പറഞ്ഞു ബ്രേക്ക് കയറി എടുത്താൽ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രേക്ക് കയറി എടുത്ത് ഫസ്റ്റ് ടേക്ക് ഓക്കെ. വൈകുന്നേരം എൻ്റെ അടുത്ത് മേനോൻ പറഞ്ഞു നിൻ്റെ 3 ഷോട്ട് 4 ഷോട്ട് എൻജി ആയപ്പോൾ ആ മേക്കപ്പ് ഞാൻ വിളിച്ച് പറഞ്ഞത് മാറ്റിയിട്ട് നെടുപടി വേണമെങ്കിൽ വേറെ ആരും വിളിക്കണം സാറേ, എൻ്റെ മുഖത്തൊന്നും വരില്ല.
അതെനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ ഞാൻ അത് അന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് പിന്നെ വാശിയിൽ ആവേശത്തിൽ ദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിച്ചാണ് ചെയ്തത്. ആദ്യം ഷോ കാണാൻ പോകുന്ന ഞാനും എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളായിട്ട് എറണാകുളം അന്ന് മേനക തിയേറ്റർ ആണ്. അപ്പോൾ പടം കണ്ടിട്ട് ഇറങ്ങി വരുമ്പം ഒരു തടിച്ച ആൾ വന്നിട്ട് പറഞ്ഞു, നന്നായിരിക്കുന്നു, ഇവിടുത്തെ ഒരാളാവും മലയാള സിനിമയിൽ. ഞാൻ കേട്ട എന്താ പേരെന്ന് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജോൺ പോൾ. അദ്ദേഹം മലയാള സിനിമയിൽ വലിയ തിരക്കഥാകൃത്താണ്. അദ്ദേഹത്തിൻ്റെ നിരവധി പടങ്ങളിലും എനിക്ക് അഭിനയിക്കാൻ പറ്റി. ഈ മണിയംപിള്ള അഥവാ മണിയംപിള്ള വിജയമായിരുന്നു. പക്ഷേ രാജുവിന് ഒരു സ്റ്റാർഡം ലഭിച്ചത് അടുത്ത ചിത്രമായിരുന്നു. ചിരിയോ ചിരി എന്ന ചിത്രത്തിൽ ബാലചന്ദ്ര മേനോനോടൊപ്പം ഈക്വലായിട്ടുള്ള ഒരു വേഷം കൈകാര്യം ചെയ്ത് നായകൻ്റെ സന്തത സഹചാരിയായി. അതൊരു ഗംഭീര ഹിറ്റായി മാറി. അത് KTC പടമായിരുന്നു അല്ലേ, ഗൃഹലക്ഷ്മി? അതെ, 100 days ഓടിയ പടമാണ്. KTC ഗംഗാധരൻ സാറാണ് പ്രൊഡ്യൂസ് ചെയ്തത്. ഇയാളും സിനിമയിൽ അഭിനയിച്ചതാണല്ലോ, നല്ല റോള് ചെയ്ത്. ആ സിനിമ കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ തോന്നിയതുപോലെ നിങ്ങൾക്ക് തോന്നിയോ, അതോ ഇനി ഞാൻ പുളിഞ്ഞു പൊക്കോട്ടെ അങ്ങനെയാണോ എന്നൊന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് രസകരമായിട്ടുള്ള ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. വരും എപ്പിസോഡുകളിൽ തീർച്ചയായും എന്നിൽ നിന്നും ആ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് വാക്ക് തരിക. സഹിഷേട്ടാ, ഇന്ന് നമ്മുടെ കോമഡി സ്റ്റാർസിൽ ഇപ്രാവശ്യം എത്തിയത് 2nd episode. രാജചേട്ടനായും ജഗദീഷേട്ടനായും ഇന്നസെന്റ് സാറുമായിട്ട് ഇവരെ ഈ ഒരു പേരിൽ നമുക്ക് ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അറിയാം. പെട്ടെന്ന് ഞാനൊരു ടാസ്ക് തരികയാണ്, ഇവർക്ക് 3 പേർക്കും ചേരുന്ന വേറെ 3 പേരുകൾ സഹിഷേട്ടൻ ഇപ്പോൾ ഓപ്റ്റ് ചെയ്യാം. ഫസ്റ്റ് രാജചേട്ടൻ എന്ത് പേരായിരിക്കും നൽകുക? കുറച്ച് തമാശയും കൂടെ ആവാം. തമാശല്ലേ പേരിട്ട്, മലയാളത്തിൽ പേരിട്ട് മിക്കതും തമാശ തന്നെയാണ്. രാജേട്ടന്റെ മൊത്തം ഒരു ബബ്ലൂസ് എന്ന് അറിയ ഒരു ഒരു രൂപം കാണുമ്പോ സൂപ്രൻ നല്ല പേരാണ്. ഇനി അടുത്ത് ജഗദീഷേട്ടന്റെ ഒരു പേഴ്സണാലിറ്റി ഒക്കെ കാണുമ്പോഴത്തേക്കും മനസ്സിൽ വരുന്ന ഒരു പേര് നോക്കിയൊരു അല്ല, ആ പേരിന് എനിക്ക് ഒരു ഒരു പ്രത്യേക നന്ദി രേഖപ്പെടുത്താനുണ്ട്. ആ പേരിനൊരു പ്രത്യേകത ഉണ്ട്. കേരളത്തിൽ നിങ്ങൾ പത്രം വായിക്കുമ്പോൾ മിക്കവാറും കൊലക്കേസുകളിൽ 9 ഒരാൾ ബിനു ആയിരിക്കും. ഓക്കെ, അല്ല രാജു പറഞ്ഞ അത് ശരിയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ബിനു എന്ന ഒരു സാധാരണക്കാരന് മാത്രമേ പേരിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരു പണക്കാരനെ ബിനുവായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അവരവരുടെ മനസ്സ് ചിന്തിക്കുന്ന രീതിയിൽ അവരവർക്ക് ചിന്തിക്കാം. ഞാനൊരു സാധാരണക്കാരൻ്റെ റെപ്രസെൻറ്റേറ്റീവായി ബിനു എന്ന പേര് കണ്ടു. മനസ്സിൽ കുറ്റവാസനയുള്ളവർക്ക് വേറെ രീതിയിൽ ചിന്തകൾ വരും. അത് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞങ്ങളുടെ നാട്ടിൽ ബിനു ഒക്കെ പണക്കാരന്മാരാ. അപ്പൊ ആ രീതിയിൽ എനിക്കുള്ള ആ നിരാശയും മാറ്റി തന്നു. ഞാൻ സാധാരണക്കാരനാണെന്ന് വിചാരിച്ചിരുന്നു, എന്നെ പണക്കാരനാക്കി മാറ്റി. എന്തായാലും സുപ്രനായി ബിനുവായി. ഇനി അടുത്ത് നമുക്ക് ഇന്നസെന്റ് സാറിലേക്ക് വരിക. യോ അരവിന്ദാക്ഷൻ. അരവിന്ദാക്ഷൻ. ഒരു കാര്യം കൂടെ, അങ്ങനെയാണെങ്കിൽ മീരയ്ക്ക് കൂടെ ഒരു പേരിടണം. മീരക്ക് എന്തായാലും പേരുണ്ട്. മീരക്ക് നീലി. നീലിയുടെ മുമ്പ് ഒരു ഇച്ചിരി മുടി ഉണ്ട്, കള്ളിയങ്കാട്ട് നീലി. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് ഇനി നമ്മൾ അങ്ങോട്ട് പോയാൽ ശരിയാകാത്തത് കൊണ്ട് മാത്രം നമ്മുടെ അടുത്ത കടമ്പയിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്ന ജ്യോതിഷേടാ, ഒരു പെണ്ണ് കെട്ടുന്നതൊക്കെ സാർവത്രികമായ ഒരു കാര്യമാണ്, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇവിടെ ഒരാൾ 2 പെണ്ണുങ്ങളെ കെട്ടി പറ്റിക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്താൻ പോവാണ്. ടീം പോപ്പിയാണ് വേദിയിലെത്താൻ പോകുന്നത്. ജഡ്ജസ് ഓവർ ടു യു. ഒരു കള്ളം മറയ്ക്കാനായിട്ട് 1000 കള്ളങ്ങൾ പറയേണ്ടി വരും. ഇഷ്ടപ്പെട്ട് കെട്ടിയ പെണ്ണിനെ വീട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു നാടക നടിയെ താലി കെട്ടി ഭാര്യയാക്കി കൊണ്ടുവരികയാണ് നമ്മുടെ കഥാനായകൻ. ഓൺ സ്റ്റേജ് റിയൽ സിറ്റുവേഷൻസ് എന്ന റൗണ്ടിലെ പെർഫോമൻസിന് വേണ്ടി ട്വിസ്റ്റും ട്വിസ്റ്റോട് ട്വിസ്റ്റും ഒക്കെ ആയിട്ട് എത്തുകയാണ് കോമഡി സ്റ്റാർ സീസൺ 2 പ്രിയ ടീം പോപ്പി. നിങ്ങൾക്ക് ഞാൻ ഒരു ഓർഡർ പിടിച്ചിരുന്നത്. അതിനിപ്പോ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? നിങ്ങൾ ഞാൻ കല്യാണ വീട്ടിൽ ഒരു ബൊക്കെ കൊടുക്കാൻ പറഞ്ഞാ ഞാൻ കൊടുത്തിരുന്നു. മരണ വീട്ടിൽ ഒരു റീത്ത് കൊടുക്കാൻ പറഞ്ഞാ കൊടുത്തിരുന്നു. എന്നിട്ട് നിങ്ങൾ കൊടുത്താ? കൊടുത്തത് രജിസ്റ്ററുണ്ട് നമുക്ക്, അതൊന്നും പറ്റിക്കാൻ പറ്റില്ല. സുഭാഷിന്റെ കല്യാണ വീട്ടിലെ ഹാരം, സതീഷിന്റെ മരണ വീട്ടിലെ റീത്ത്, ഇത് രണ്ടും കൊടുത്തല്ലോ. എന്നാ കല്യാണ വീട്ടിൽ തന്നെ വിളിച്ചിരുന്നു. അവര് പറഞ്ഞ കല്യാണ ചെറുക്കനെ താലി കെട്ടി ഇറങ്ങിയപ്പം ആരണ്ട് നെഞ്ചത്തുകൊണ്ട് റീത്ത് വെച്ചെന്ന്.
അതിപ്പോ എന്തെങ്കിലും ഒരു ദുരന്തം നടക്കുമ്പോഴേ അവിടെ ഇതൊക്കെ റീത്ത് വെക്കുന്ന സ്വാഭാവികമല്ലേ? അവരെന്നെ വിളിച്ചിരുന്നു വേറെ നല്ലൊരു റീത്ത് വേണോന്ന് പറഞ്ഞവർക്ക്. ഞാൻ പൊളിക്കും, ഞാൻ അടിപൊളിയായിട്ട് പൂക്കളൊക്കെ റോസാ പൂക്കളൊക്കെ റോസാ റോസയ്ക്ക് റോസ ഞാൻ പൊളിക്കും. റീത്തിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ് ഞാൻ. അഡ്രസ് എഴുതിക്കോ. അഡ്രസ് അല്ലേ, ഇനി തെറ്റില്ല തെറ്റില്ല. ഒരുപാട് പൂവൊക്കെ ഒരു പ്രത്യേകം പറഞ്ഞതാ. സുരേന്ദ്രൻ സുരേന്ദ്രൻ വാറുവിളാകം വീട് വാറുവിളാകം വീട് തൊളിക്കുഴി തൊളിക്കുഴി സുരേന്ദ്രൻ. അയ്യോ ഇത് എന്റെ അഡ്രസ് അല്ലേ? അവരിപ്പോ വരും കല്യാണം വീട്ടിൽ റെഡി ആയിക്കോ. അപ്പോഴിപ്പോ എടുക്കാൻ വേണ്ടി സമയമില്ലല്ലോ. അയ്യോ ഞാനിപ്പോ അങ്ങോട്ട് പോണോ ഇങ്ങോട്ട്? നീ ഒരു കാര്യേ കട നോക്കിക്കോ, എന്റെ കട്ട ഇവിടെ മുടക്കും. അണ്ണാ ഒരുകൂടി ചന്ദ്രൻ തിരുവെടുത്തോണ്ട് അണ്ണന്റെ തലക്ക കൊളുത്തി വെക്കാം. അവര് വെളിച്ചപ്പാടെ വെളിച്ചപ്പാടെ വെളിച്ചപ്പാടെ. അമ്പലം അങ്ങ് ദൂരെ അല്ലേ, എന്തിനാ ഇവിടുന്ന് തുള്ളിക്കൊണ്ട് പോകുന്നത്? തുള്ളിയല്ലടാ, ഇവിടെ ഭയങ്കര ഉറുമ്പിന് ചെല്ലും. ആ അമ്മേ അയ്യോ അമ്മേ. ആ ഉറുമ്പങ്ങ് മേലോട്ട് കയറിയൊന്ന് വെളിച്ചപ്പാടിന്റെ വിളിക്ക് ഹൈ പിച്ച്. മൊഴിയഴകില്ലേച്ചു പോയി ഞാനാകെ കൊതിച്ചു പോയി. മഴമുകിൽ കാണുന്ന വേഴാമ്പല പലവട്ടം ചെന്നതല്ലേ ഹൃദയം ഞാൻ തന്നതല്ലേ. മണിത്താളി ചാർത്താനായി പോന്നിടില്ലേ. വാസന്ത പഞ്ചമി വനമാലയേകുമ്പോൾ ദേവിക ഞാൻ നിന്റെ ചാരയെത്തും. എനിക്കിപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്തുവടി ചേട്ടൻ എന്തിനാ ഒരു പെണ്ണിന് പെണ്ണാണോ പോയത്? എടി എന്റെ അച്ഛൻ നിർബന്ധിച്ചിട്ടില്ല ഞാൻ പെണ്ണ് കാണാൻ പോയത്. അതിനാണോ അവിടെ ചെന്നിട്ട് ആ പെണ്ണ് ഇഷ്ടമാണ് അവളെ ഞാൻ കെട്ടിക്കോളാന്നൊക്കെ പറഞ്ഞത്? എന്റെ അച്ഛന്റെ സ്വഭാവം തന്നെ അറിഞ്ഞൂടെ, അങ്ങനെ പറഞ്ഞാലേ എനിക്ക് ആ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പറ്റൂ. ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കണം, ആരും അറിയാതെ എന്റെ കഴുത്തില് ചേട്ടനെ ഈ താലി കെട്ടി തന്നത്. ഇത് ഒളിപ്പിക്കാൻ പെടുന്ന പാടെ എനിക്ക് മാത്രമേ അറിയാവൂ. 3 മാസമായി അതല്ല, 3 മാസമായി ഞാൻ എന്നെ ഒളിപ്പിക്കുക. ശരി, അത് പിന്നെ എന്റെ അച്ഛന്റെ സ്വഭാവം നിനക്ക് അറിയാലോ. എങ്ങനെയെങ്കിലും ഞാനിത് എന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ റെഡിയാക്കാം. അതുവരെ നീ ഒന്ന് ക്ഷമിക്ക്. ഇല്ല ചേട്ടാ, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഇപ്പൊ കണ്ടുപിടിച്ച് പറ്റൂ. വെളിച്ചപ്പാട് പറഞ്ഞ അച്ഛട്ട നമുക്ക് നല്ല കാലം വന്നിരിക്കും. പറഞ്ഞ പറഞ്ഞ പോലെയാ അച്ഛട്ട അച്ഛേ. നീ വെളിച്ചപ്പാടിന് എത്ര രൂപ കൊടുത്തു? 50 രൂപ. 50 രൂപ ഗോവിന്ദ തിരിച്ചു വിളിച്ചു. നിന്നോട് ഞാൻ 100 തവണ പറഞ്ഞു, ഇവളുമായിട്ടുള്ള ഒരു ബന്ധം വേണ്ട. ഇവിടെ അല്ല നിനക്ക് ലോകത്ത് ഒരു പെണ്ണിനെ കിട്ടിയിട്ട്. ഇവക്കെന്താ കുഴപ്പം? അച്ഛന്റെ പഴയ കാര്യങ്ങളൊക്കെ അച്ഛന് കളഞ്ഞുകൂടിയത്. ഇവക്ക് എന്താ കുഴപ്പം? എടാ ഞാൻ ഇവിടെ അച്ഛനോട് ഒരു പാർട്ട്നർഷിപ്പ് ബിസിനസ് നടത്തിയ കാര്യം നിനക്കറിയാമോ? ഒരു കൊപ്രയുടെ ബിസിനസ്. അത് നടത്തിയപ്പോ ഞങ്ങൾ ആദ്യമേ പറഞ്ഞു സമാസമം ലാഭം കിട്ടുന്നത് സമാസമെന്ന്. അവസാനം കൊപ്ര കാട്ടി ലാഭം വന്നപ്പോ എണ്ണ മുഴുവൻ എവളെ അച്ഛനും പിണ്ണാക്കും ഇടുക നിന്റെ അച്ഛനും. ഇപ്പഴേ പിണ്ണാക്ക് കാരണം വീട്ടിലെ മുറിയിലൊന്നും കയറാൻ വയ്യ. എന്റെ മുറി പിണ്ണാക്കൊന്നും ഇല്ല, നിന്റെ മുറിയിലല്ല പിണ്ണാക്ക്, നിന്റെ തലയിലാണ് പിണ്ണാക്ക്. എനിക്ക് എവള് മതിയെന്ന് ആംബുലൻസിൽ നിന്നെ കൊണ്ടുപോകണ്ടേടാ. എന്റെ മോനല്ല നിനക്ക് വേറെ ഒരു കിട്ടിയില്ലടി. ഇന്ന് ഞാൻ അപ്പോഴാണ് സ്വാതന്ത്ര്യം അറിയാലോ. നമ്മൾ നിശ്ചയിച്ച പ്രകാരം അവര് 10 മണിക്ക് എത്തും. അന്നേരം നീ വീട്ടിലുണ്ടാണോ? വന്നോളാം. മര്യാദയ്ക്ക് വാടച്ചനെ കൊന്നില്ല. തടയിത്തരണോ? നേരത്തെ എന്തോ പറഞ്ഞേ? നല്ല കാലം വരും ഉണ്ണികൾക്ക്. ആ നല്ല കാലം വന്ന എനിക്ക് പുണ്യം കിട്ടി. തന്റെ പൈസ രാവിലത്തെ സേവയുടെ കാര്യം മുടങ്ങി. ഒരു പ്രശ്നമല്ല അച്ഛനുമായിട്ട്, ഒരു നിങ്ങൾ വിട്ടിരുന്നാ മതി, ഒരു പ്രശ്നമല്ലോ. എല്ലാ കാര്യവും അറിയണം നാട്ടിൽ നടക്കുന്ന. ആഹാ, ഒരു കൂട്ടുകാരനാവുമ്പോ വേറൊരു കൂട്ടുകാരെ ഇങ്ങനെ ഉമിത്തി എന്ന് വേവുമ്പം എവിടെ പോയി കിടന്നാ എത്ര നേരം? കോഴിയുടെ ബിസിനസ് ഉള്ള കാര്യം കല്യാണ വീട്ടിൽ കോഴി എടുക്കാൻ വേണ്ടി പോയിരുന്നേ. അളിയ പിന്നെ എടാ, ഇന്ന് 10 മണിക്ക്
മറ്റേ പെണ്ണ് കണ്ടില്ലേ ഞാൻ പോയി, അവരൊന്ന് ഉറപ്പിക്കാൻ വരും. ആണോ? എന്തെങ്കിലും ഒരു മാർഗം നിലവിൽ ഇന്നലെ പറഞ്ഞില്ലേടാ ആ കല്യാണം നടക്കൂല. ആ കല്യാണം നടക്കില്ല. എന്റെ അച്ഛനാണെങ്കിൽ നടത്തിയിരിക്കും, എന്റെ കൂട്ടുകാരൻ സുരേഷ് ആണെങ്കിൽ ആ കല്യാണം മുടക്കിയിരിക്കും. എങ്ങനെ? നീ അതൊക്കെ വഴിയെ കണ്ടോ? ആരാടാ ഇത്? നാടക നടി. നാടക നടി? ഏഴ് സ്റ്റേറ്റ് അവാർഡുള്ള നടിയാണ്. ഏഴ് സ്റ്റേറ്റ് അവാർഡ് ഉണ്ടോ? ഉണ്ടോ എടുത്തോണ്ടോ ഓടിയൊന്നും എനിക്ക് അറിഞ്ഞൂ. അവളെ കട്ടിന്റെ അടിയിൽ ഏഴ് സ്റ്റേറ്റ് അവാർഡ് ഞാൻ കണ്ട്. അവളെ കട്ടിന്റെ അടിയിൽ എവിടെ കട്ടിന്റെ അടിയിൽ സ്റ്റേറ്റ് അവാർഡ്? നീ ഒരു ലോജിക്ക് ലോജിക്ക് വിട്ടു. ആദ്യം വന്ന കാര്യം നടക്കട്ടെ. നിന്റെ കാര്യങ്ങൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതായത് അവരെത്ര മണിക്ക് വരും നിന്റെ വീട്ടിൽ? അവര് പത്ത് മണിക്ക്. പത്ത് മണിക്ക് വരും. അപ്പൊ നീ ഒരു പത്ത് അഞ്ചാകുമ്പോ ചേച്ചിയും കല്യാണം കഴിച്ചോണ്ട് വീട്ടിലോട്ട് ഒന്ന് പോണം. അപ്പോഴത്തേക്ക് എന്തായാലും നിന്റെ പെണ്ണ് വീട്ടുകാരെ അറിയാലോ, അവര് കല്യാണം മുടക്കും. നിന്റെ ദേവിയെ നിനക്ക് കിട്ടും. അടിപൊളിയല്ലേ? എനിക്ക് അത് മതി. അത് മതിയല്ലോ. എന്റെ അച്ഛന്റെ മുമ്പില് ഈ ഉരുപ്പടിയെ തന്നെ ഇറക്കണം. പിന്നെ ചേച്ചിയെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിലേ ചേച്ചി അഭിനയിക്കല്ല, ജീവിക്കും. അത് മതി. അപ്പൊ പത്ത് മണിക്ക് അവര് വരും. എന്നാ വിട്ടോളെ തള്ളിക്കൊണ്ട് പോണത് വീട്ടില്. ഇങ്ങനെയാണ് കല്യാണം കഴിച്ചോണ്ട് പോണത്. പിന്നെ ഹാരവും ചെണ്ടൊക്കെ വേണ്ടേ? അയ്യോ ഹാരം ലോണ്ട ഇരിക്കുന്ന ഈ ചടിച്ചോണ്ട് അവിടെ കാണും. ഹാരവും ചെണ്ടും ഒക്കെ ഉണ്ടോ? ഹാരവും ചെണ്ടോ എടു. എന്റെ കല്യാണം എടു. ആ അങ്ങനെയാ ഞാൻ ഹാരം ചെണ്ട എടുക്കും. മുട്ടിരിക്കാണോ നിനക്ക്? താലി വേണം. താലി വേണോല്ലോ പറഞ്ഞ കണക്ക്? താലിയിലെ ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തുതരാം. അമ്പലത്തിൽ പൂജിക്കാൻ വേണ്ടി ഒരാൾ കൊണ്ട് തന്നിട്ട് പോയി. പക്ഷേ അതാ വേറെ ആളിന്റെ ആണ്. അന്ന എടുത്ത് കൊടണ. വൈകുന്നേരം 4 മണിക്ക് മുമ്പ് പുതിയ താലി അവിടെ എത്തിക്കണ. താലി കെട്ടട്ടെ. അയ്യോ എന്നാ താലി കെട്ടണ്ട. അയ്യോ 10-45 വർഷമായി ഞാൻ നാടകത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ആളുടെ ഭാര്യയായിട്ട് ഞാൻ അഭിനയിച്ചു. ഇന്നേ വരെ ഒരുത്തിന്റെ മുന്നിലും ഞാൻ താലി കെട്ടാൻ കഴുത്ത് നീട്ടി കൊടുത്തിട്ടില്ല. എന്റെ കഴുത്തിൽ താലി കെട്ടണ്ട, ഞാൻ സമ്മതിക്കില്ല. അയ്യോ ചേച്ചി താലി കെട്ടാൻ സമ്മതിച്ചാ പറ്റുള്ളു. അയ്യോ പറ്റില്ല. കെട്ടണം. പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? 10 മിനിറ്റ് കടി കുറച്ചായിട്ട് ഞങ്ങൾ ഒരു കഥ. എന്റെ മക്കള് വീട്ടിലോട്ട് പോവാൻ ചേച്ചി. ഫാമിലി ടൂറാടാ പോണത്? എടാ അതല്ല പിന്നെ ഈ പിള്ളേരെ ദാണ്ട അളിഞ്ഞ അരളിപ്പൂ എണ്ണിക്കൊണ്ടിരിക്കും. ഇനി ബാ, ഞങ്ങൾ എന്റെ വീട്ടിലോട്ട് പോവേണം. ഈ പിള്ളേരെ കുറച്ച് നേരത്തേക്ക് ഇവിടെ നോക്കിക്കോളാം കേട്ടാ. പാപം പിടിച്ച പിള്ളേര ഇപ്പൊ തിരിച്ചു വരും. മക്കളെ, മാമൻ കൂടെ ഇരുന്നോണേ. അപ്പൊ ഇനി ആളെ എന്റെ വീട്ടിലേ. എന്റെ മോനായ പറയല്ല, എന്റെ മോനെ പോലെ സൽഗുണ സമ്പന്നനും വിദ്യാസമ്പന്നനും മിടുക്കനുമായ ഒരു ചെറുപ്പക്കാരൻ ഈ പ്രദേശത്തൊന്നുമില്ല. അണ്ണന്റെ അല്ലേ അവൻ? അവനാ ഗുണങ്ങള് കാണാതിരിക്കൂ. ഞാൻ അവന് അവിടെ നിൽക്കാൻ പറഞ്ഞ അവിടെ നിൽക്കും. അവിടെ നിൽക്കും. ഇവിടെ ഇരിക്കാൻ പറഞ്ഞ ഇവിടെ ഇരിക്കും. അണ്ണന്റെ അല്ലേ അവൻ? എന്തോന്നാടാ ഇടക്കിടക്ക് അണ്ണന്റെ അല്ലേ അണ്ണന്റെ അല്ലേ എന്ന് പറഞ്ഞത്? എന്തോടാ സംശയം ഉണ്ടാടാ? അണ്ണന്റെ മോൻ അല്ലേ? അത് എന്റെ മോൻ തന്നെയാ. ഏ പപ്പനോടുള്ള ഒരു കാര്യം തീരുമാനിച്ചാൽ ആ കാര്യം നടത്തിയിരിക്കും. അപ്പോ നമ്മൾ പറഞ്ഞ പോലെ അടുത്ത ഞായറാഴ്ച ഞങ്ങൾ ഉറച്ചു പേരം കൊണ്ട് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അതിന്റെ അടുത്ത തിങ്കളാഴ്ച ഞങ്ങൾ ഒരു 5-6 പേര് അങ്ങോട്ട് വരാം. എന്നാ പിന്നെ ബുധനാഴ്ച നമ്മൾ ഒരു 5-6 പേര് അങ്ങോട്ട് വരാം. എന്നാ പിന്നെ അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾ ഒരു 8-10 പേര് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വരാം. നമുക്ക് പിള്ളേരെ കല്യാണം നടത്തണ്ടേ? അപ്പോ നമ്മൾ തീരുമാനിച്ചതുപോലെ കല്യാണം അങ്ങ് നടത്തും. വേറെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഉറപ്പിച്ചതുപോലെ. അപ്പൊ അതോ
എന്റെ അഭിമാനം പോവും പപ്പനാണല്ലോ വാക്കുറഞ്ഞ വാക്കാണ്. ഇത് ഞങ്ങളുടെ അഭിമാനം പോകുന്ന പ്രശ്നമാണ്. എനിക്ക് ഈ ബന്ധം വേണ്ട, എനിക്കിത് വേണ്ട. നിങ്ങൾ ഇതെല്ലാം പറഞ്ഞു എത്ര രൂപ വരെ പേയ്മെന്റ്? 2000. രണ്ടെണ്ണം തികച്ചും വേണം ചേച്ചി, വളരെ സന്തോഷം. എന്തായാലും വേണ്ടായിരുന്നു ചേട്ടാ, ഇതൊന്നും വേണ്ടായിരുന്നു ചേട്ടാന്ന് ചേട്ടാന്ന് ചേച്ചി ക്യാരക്ടർ ഇത് ഇറങ്ങിയിട്ടില്ല. അതാ ഒരു 100 രൂപയുടെ കൂടെ പാവല്ലേ, 50 രൂപ ഉള്ളു. മതി മതി ചേച്ചി, ഇത് ഓട്ടോ കാശ് വെച്ചോ. അയ്യോ, ഇനി നമുക്ക് പോവാം ചേട്ടാ. എവിടെ പോവാ? നമുക്ക് വീട്ടിലേക്ക് പോണ്ടേ? ചേച്ചി പോക്കോ. അല്ല, ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ ജീവിക്കാൻ പോവാ. എവിടെ? ഇവിടെ ചേട്ടന്റെ കൂടെ. എന്റെ കൂടെ? ഈ വീട്ടിൽ. ഈ വീട്ടിലാ? ആ, നിങ്ങൾ എന്തോ പറയുന്നത്? എന്ന താലി കിട്ടിയതല്ലേ. ഇത് ഊരാൻ വേണ്ടിട്ടല്ല, ഇത് എന്റെ മരണം വരെ ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കും. സമ്മതിച്ചേ? ഇപ്പൊ സമ്മതിച്ചേ? പെണ്ണുമ്പിള്ളയാണെന്ന്. ഇതാണ് നമ്മുടെ വീട്, ഇതാണ് നിങ്ങളുടെ അച്ഛൻ. ആദ്യം നീ എന്റെ പൂക്കടയുടെ പൈസ തരണം. പൂക്കടയിലടുത്ത് അത്ര പൂക്കളായടാ, അതാ ഇതെല്ലാം കൂടെ അടിച്ചു തകർത്തല്ലേ മക്കളെ. ഇതെങ്ങനെങ്കിലും ഒന്ന് ഡീല് ചെയ്യാ. സംഭവിച്ചു പോയി ദേവി, ഇത് അതെല്ലാം കഴിഞ്ഞു, ഇറങ്ങ്. ഞാൻ ഇറങ്ങില്ല. ഞങ്ങള് ഭാര്യയും ഭർത്താവും നമ്മൾ സംസാരിക്കുന്നത് തന്നെയാണ് കണ്ടടെ കാര്യം. ഞാൻ ഓർത്തില്ല, നിങ്ങള് ഭാര്യയും ഭർത്താവും തമ്മിൽ മോശം, അല്ലെങ്കിൽ തന്നെ ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നത് ഞാൻ കയറി. എങ്ങനെയെങ്കിലും നൈസിനെ ഒഴിവാക്കും, ഞാൻ അവിടെ എവിടെയെങ്കിലും കാണും. ഒരു കാര്യം ഞാൻ പറയാം, പിള്ളേരെ വിളിച്ചോണ്ട് ഇവിടെ ഇറങ്ങിപ്പോയില്ലെങ്കിൽ വെട്ടി കണ്ടു ചില വാഴയുടെ വീട്ടിലും കുഴിച്ചു കൊടു. ഞാൻ ഭീഷണിയാ എന്നെ? ഞാൻ ആരാണെന്ന് അറിയോ? അറിയാം, നാടക നടി. പക്ഷെ എന്റെ അമ്മാവൻ ഈ ലോകം വിറപ്പിക്കുന്ന ഒരു പോലീസാ. ഓഹോ, ഇരിക്കുന്ന സ്റ്റേഷൻ മുഴുവൻ കിടുകിടാ വിറപ്പിക്കുന്ന ഗർജിക്കുന്ന ഒരു സിംഹമാ എന്റെ അമ്മാവൻ. അതുകൊണ്ട് ഞാൻ വിളിക്കാം, ഞാൻ അമ്മാവനെ വിളിക്കാം, ഇതിനോ തീർപ്പുണ്ടാക്കട്ടെ. ഉണ്ടാകട്ടെ. മാമാ, അതെ, ഇന്ന് രാവിലെ ഒരുത്തൻ എന്നെ കല്യാണം കഴിച്ചേ, ഇപ്പൊ അവൻ പറയാ എന്റെ വീട്ടിലേക്ക് പോയിക്കോളെ. ആ മാമ, എത്രയും പെട്ടെന്ന് ഒന്ന് ഇങ്ങോട്ട് വരണേ. ആ മതി മാമ, മതി മതി മതി, അടുത്ത സ്റ്റേഷൻ പരിധിയില എന്റെ മാമൻ. ശരിയാക്കി തരാം. ഇവിടെ നിന്നാണ് പ്രശ്നം. എനിക്ക് ചിരിക്കണമെന്നുണ്ട്, പക്ഷെ ഈ സിറ്റുവേഷൻ ഞാൻ പെട്ടു നിൽക്കുക. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ചിരിച്ചോളാം. വലിഞ്ഞു പിടിക്കുന്നതാ. ഇവിടെ എന്താ പ്രശ്നം? അച്ഛനും എന്നാ പ്രശ്നം? സാറേ, ഞാനേ ഞാൻ ഇവരെ എന്റെ കഷ്ടകാലത്തിൽ ഒന്ന് കല്യാണം കഴിച്ച്. കഷ്ടകാലത്ത് ഞാനെങ്കിലും കല്യാണം? ഇപ്പൊ അവർ എന്റെ തലേന്ന് ഇറങ്ങി പോകുന്നില്ല. സാർ അവരെ മാമൻ എന്താണെന്ന് പറഞ്ഞു. സാർ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇവരോട് ഇറക്കി വിടണം, എനിക്ക് നീതി കിട്ടണം. നീയും വേണോടനെ ശേഷനുമാ, നിനക്ക് നീതി കിട്ടും. എന്തു പറയും പറയുന്നത്? എനിക്ക് ശബരിമലയിലായിരുന്നു ഡ്യൂട്ടി, അവിടുത്തെ വിഷയമൊക്കെ അറിയാലേ. ഇപ്പൊ പൊന്ന മോനെ ചെന്നങ്ങ് കേറി കൊടുത്താൽ മതി, കൊണ്ടു നടക്കും ആൾക്കാരെല്ലാം കൂടെ. ഭക്ഷണം പറഞ്ഞോ ഉള്ള ആൾക്കാരാ അവിടെ. അങ്ങ് മുന്തി തള്ളുമായി ഒരുത്തം പുറകെ കൂടെ വന്ന് നെയ്ത്ത് അങ്ങാക്ക് ഒരൊറ്റ പോത്ത്. അമ്മാ, എന്റെ മൂക്കിന്റെ വാനവും പൊളിഞ്ഞ്
നെയ് തേങ്ങായും പൊളിഞ്ഞ് ഇപ്പൊ അനുമാനി കണവണെന്നാ സംസാരിക്കാൻ പറ്റുന്നത്. രാവിലെ ഇയാൾ എന്നെ താലി കെട്ടി, എന്നിട്ട് ഇപ്പൊ പറയാ നീ വീട്ടിലേക്ക് പോയിക്കോന്ന്. തങ്കക്കുണം മോനിരിക്കുന്ന ഒരു പെണ്ണിനെ കിട്ടിയിട്ട് താലി കെട്ടിയിട്ട് പിന്നെ പോവാൻ. എന്നാ കുണം? തങ്കക്കുണം. ഞാൻ അവരെ കല്യാണം കഴിച്ചു, അത് എന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി. അത് പത്ത് മിനിറ്റ് ഒരു നാടകം കളിച്ചതാ. നാടകം കളിക്കാനാണെങ്കിൽ അവളെ ട്രൂപ്പിലെ മുക്കിയ പോലെന്നാ. നല്ല കിടുക്കഞ്ഞ നാടകം അറിയോ? ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഒന്നിച്ച് ജീവിക്കുകയാണ്. ഒരു കാര്യം ഉണ്ടാകണം. തങ്കക്കുളം പോലിരിക്കുന്ന ഒരു പെണ്ണ് വന്ന് കെട്ടിപ്പിടിക്കുമ്പോ അവൻ വേണ്ട എന്തുവാണായത്? അറിയാമല്ലേ. പിന്നെ ഒരു കാര്യം പറയാം, മനുമോനായ സ്ഥിതിക്ക് ഞാൻ ഇനിയൊരു കാര്യം പറയാൻ പോകും. ഇപ്പൊ സ്റ്റേഷനോട് അടുത്താന്ന് മനസ്സിലായി, വീട് സ്റ്റേഷനുമായിട്ട് അടുത്താണ്. ഞാൻ ഇനി നടന്നു പോകുന്ന ദൂരേ ഉള്ളൂ. ഈ വീട്ടിൽ താമസിക്കാൻ പോണ ഞാൻ ഇനി രാമ നല്ല ചോറും പിന്ന മാങ്ങ നല്ലത് മാങ്ങണ്ടോ? അപ്പൊ ഞാൻ അവത്തോട്ട് പോ, നിങ്ങൾ നടക്കുന്നത് അല്ല. വീട്ടിലൊരു പോലീസാറുള്ള നല്ല നിങ്ങളെ മോൻ കെട്ടിയ താലി എന്റെ കഴുത്തിലുള്ളത് ക്രമസമാനം തകർന്നു. ഒരു പെണ്ണ് അമ്പലത്തിൽ കയറണമെന്നും പറഞ്ഞ് വന്നാൽ ഞങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കും. അതാണ് ഞങ്ങളെ പണി. ഇപ്പോ മോളെ നീ ഒന്നുകൊണ്ടും പണിക്കണ്ട, ഞങ്ങൾ പോലീസുകാരുണ്ട്. നീ അമ്പലത്തിൽ കയറി അയ്യപ്പനെ കാണും. ഞാൻ സന്നിധാനമാണെന്ന് ആലോചിച്ചു. ഇതൊരു നാടക നടിയാ? ഇല്ല, എനിക്കിപ്പോ മനസ്സിലായി. കോവിലും കോത്തളത്തൊക്കെ ഉത്സവം നടക്കുമ്പോ നിങ്ങൾ നാടകം കാണാൻ വന്നേ ഇവിടെ കാണാനല്ലേ. ഞാനൊരു നാടക പ്രേമിയാ, നിനക്കറിയാലോ. നാടക പ്രേമിയല്ല, നാടക നടി പ്രേമിയാ. പല്ലോരും പല്ലോ പറയട്ടെ ഏട്ടാ. ചേട്ടാ ഇങ്ങ് വന്നേ, പിടി പറഞ്ഞു പിടിച്ചിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം സത്യമായിട്ടും. എന്നെ വേറെ അച്ഛൻ കല്യാണം കഴിക്കാൻ കൊണ്ടുപോയില്ലേ, ആ കല്യാണം മുടക്കാനായിട്ട് ഞാനൊരു നാടകം കളിച്ചതാ സത്യം. സത്യമായിട്ടോ അതാ സംഭവിച്ചത്? ചേച്ചി ഇവിടെ എന്താ നടക്കുന്ന എനിക്കറിയില്ല. ഇയാൾ എന്നെ കഴുത്തിൽ കെട്ടിയ താലി ചെയ്ത് എന്റെ ഭർത്താവിന് എനിക്ക് വേണം ചേച്ചി, പ്ലീസ്. കൊച്ചേ, ഇവനെ പോലെ ചെറിയ ആൾക്കാർക്ക് ഒരു ധാരണ ഉണ്ട്, ഏത് പെണ്ണിന്റെ കഴുത്തിലും എപ്പോഴും കെട്ടാവുന്ന സാധനമാണ് ഈ താലി എന്ന്. എടാ, എന്നെ താലി കെട്ടി നിനക്ക് ഇവിടെ കൊണ്ടുവരാൻ കാണിച്ച നീ കാണിച്ച ചങ്കൂറ്റുണ്ടല്ലോ, അത് നിനക്ക് ഈ പെണ്ണിനോട് കാണിച്ചു കൂടായിരുന്നടാ. അങ്ങനെയാണ് ഈ പ്രശ്നം ഇവിടെ തീർന്നേനല്ലോ. നീ ഇവിടെ കല്യാണം കഴിച്ചല്ലേ 3 മാസം മുമ്പ്. എന്നോട് എന്താണോ പറയാത്തത്? എന്റെ പൊന്നാച്ച അച്ഛനോട് പറഞ്ഞ അച്ഛൻ വെട്ടുപോത്തിനെ കണക്ക് നിക്കല്ലേ എന്നാ കൊല്ലാലായിട്ട്. എന്തായാലും നീ കല്യാണം കഴിച്ച് ഞങ്ങൾ എന്തായാലും സന്തോഷത്തോടെ സ്വീകരിച്ചാ. മോളെ മോള് വിഷമിക്കണ്ട, മോളെ വീട്ടിൽ പോയി അച്ഛൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സോൾവ് ആക്കി തരാം കേട്ടോ. എന്നാലും കുറച്ചു നേരത്തേക്ക് എന്റെ ഉയരങ്ങ് പോയി കേട്ടോ. എന്റെ അച്ഛൻ അമ്മയച്ചെ ഉയർ പോയത് ഇല്ലേ പോണത്. എന്തായാലും ഞാൻ ഈ കോപ്രായൊക്കെ കാണിച്ചു കിട്ടിയ നിനക്ക് വേണ്ടിയാ. അവസാനം പിന്നെ എനിക്ക് തന്നെ കിട്ടിയില്ല. കുറച്ച് ലേറ്റ് ആയാലും സംഭവമൊക്കെ ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. എന്തുവാ മക്കളെ വിളി മക്കളെ. ഇനി റിയൽ ആയിട്ടുള്ള ഒരു ആദ്യ രാത്രിയുമായിട്ട് നമ്മുടെ സാജു, നവോദയയും അമൃതയും ഈ വേദിയിൽ ഒരു സസ്പെൻസ് ആക്ടിന് വേണ്ടി ഒന്നിക്കാൻ പോവുകയാണ്. അതൊന്നും തന്നെ മിസ് ചെയ്തേക്കരുത്. ദിസ് ഇസ് ഗോയിങ് ടു ബി സൂപ്പർ ഇൻട്രസ്റ്റിംഗ് ആൻഡ് വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. താളം തേടും കണാപ്പുഞ്ചത്തിലേ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഒറ്റ കിസ് മോശം. വരുന്നു, ഡ്രസ് വലിച്ചു കയറുന്നു, അയ്യേ.
മീശേ ഞാനിത് പഠിച്ചെന്താന്നറിയോ? വിരുന്നിനി അവള് പറഞ്ഞേ മീശ ഇല്ലാത്തതാണ് എന്നെ കാണാൻ നല്ലത്. ഞാൻ ഷാറൂഖ് ഖാനെ പോലെ ഇരിക്കണെന്ന് സാറെ ബാഹുബലിയിലെ നായകനാണെന്ന് സാറിന്റെ ഭാര്യ പറയാഞ്ഞ് വളരെ ഭാഗ്യമായി പോയി. എന്താണ് സാറിന് ഇവിടെ വെച്ച് വെലിംഗം പൊക്കി കൊണ്ട് ഇറക്കേണ്ടി വന്നു. അതെ ചേട്ടാ, ചേട്ടനാ സാജു ഒന്ന് പേരിട്ടെ. ആ കൂതറ പിടിച്ചത് എന്താ? അല്ലെങ്കിൽ ആരെങ്കിലും ഒരു എസ് ഐക്ക് സാജു ഒന്ന് പേരിടുവാ. ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ടീം പോപ്പി, എത്ര ഭംഗിയായിട്ടുള്ള ഒരു ആക്ട് നിങ്ങൾക്ക് ഇന്ന് പ്രസന്റ് ചെയ്യാൻ പറ്റിയെന്ന് നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. രാശിട, ഇതിനകത്തുള്ള ട്വിസ്റ്റുകളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഉദാഹരണത്തിന് ഈ താലിയുടെ ഒരു കൺഫ്യൂഷൻ വെച്ച് ഒരു ഫുൾ പടം കൊണ്ടുപോയ ഒരാളാണ് പ്രിയദർശൻ ചിത്രം എന്നുള്ള സിനിമയിൽ. ഇവിടെ ലിമിറ്റഡ് ടൈമിൽ നിങ്ങൾ ആ താലി വെച്ചുള്ള പരിപാടികൾ അതിഗംഭീരമാക്കി, അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഇതിനകത്ത് എല്ലാവർക്കും നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അമൃതയായാലും ശരി, അമൃതയ്ക്ക് അതിനുള്ള നല്ല രസമായിട്ട് എക്സ്പ്രസ് ചെയ്ത് ചെയ്യാനുള്ള സിറ്റുവേഷൻസ് കിട്ടി, അത് ഭംഗിയാക്കി. അതുപോലെ തന്നെ ശ്രീജ നാടക നടി എന്നുള്ള രീതിയിൽ ആദ്യത്തെ ചില ഭാഗങ്ങളിൽ നാടക നടിക്ക് തന്നെ ചിലപ്പോൾ വരുന്ന ചില റെൻഡറിങ് ടൈപ്പുണ്ടല്ലോ, അതൊക്കെ പ്രസൻറ്റ് ചെയ്തു. പക്ഷേ അവരിലെ ഉള്ളിൽ ഒരു സ്ത്രീയുണ്ട്. ലാസ്റ്റ് ഇതെല്ലാം പറഞ്ഞിട്ട് അവസാനം താലിയെക്കുറിച്ച് പറയുമ്പോഴാണ് അവരിൽ നന്മയുള്ള ഒരു സ്ത്രീ ഒളിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടെത്തിയത്. അത് വളരെ നന്നായിരുന്നു. അതുപോലെ ചിത്തൻ്റെ ക്യാരക്ടർ തന്നെ ഭയങ്കര രസമുള്ള സംഭവമാണ്. പെട്ടെന്ന് ഒരു നിമിഷം സന്നിധാനത്ത് നിന്ന് മൂക്ക് ഇടിയോണ്ടുള്ള ഒരു പെട്ടെന്ന് സ്വപ്നത്തിൽ ഉണർന്നു വരെ ഇവിടെ വന്നിട്ട് ക്രമസമാധാനം തകർന്നു എന്ന് പറഞ്ഞിട്ട് ആ ഇടയ്ക്കിട്ട ഒരു പഞ്ച്, ഇന്നത്തെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് വർക്കൗട്ടായി, ഭയങ്കര രസമായി നിൽക്കുന്നു. മൊത്തത്തിൽ നിങ്ങൾ ചെയ്ത ഒരു സംഭവം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കീപ് ഇറ്റ് അപ്പ്. ഓക്കേ, ഇന്നസെൻസ് നല്ല രസമുണ്ടായിരുന്നു, ഒരുപാട് ചിരിച്ചു. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ജീവിതത്തിൽ പലർക്കും ഉണ്ടാകാറുണ്ട്. ഞാനറിയുന്ന സിനിമയിലുള്ള ഒരു മേക്കപ്പ് അസിസ്റ്റൻ്റ് പയ്യൻ അവൻ്റെ കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി, രക്ഷിക്കാൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ കൂട്ടുകാരനെ കല്യാണം കഴിക്കണം ഒരു പെണ്ണിനെ. അപ്പോൾ ആ പെണ്ണിനെ കൊണ്ടുവന്ന് നേരെ കൊണ്ടുവന്നാൽ ആ കൂട്ടുകാരൻ്റെ അച്ഛനും അമ്മയും കയറ്റില്ല അവിടെ. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാൻ ഏറ്റടാ ഇവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അവൻ വീട്ടിൽ സമ്മതിപ്പിച്ചു, അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കൂട്ടുകാരൻ അവ അവിടെ നിന്ന് എവിടേക്കോ പോയി. അപ്പോൾ അവനെ ഫോൺ ചെയ്ത് വിളിച്ചു, എന്നാ ഈ ഇത് എന്താ വേണ്ടേ, അതിപ്പോൾ എന്താ ചെയ്യുക, വീട്ടിൽ ഒരു നിവൃത്തിയില്ല, അതുകൊണ്ട് നീടിത്തോളാൻ ഇതെന്താ സാധനം, അത് ഇതെന്താ പേരക്കയോ മാങ്ങയോ. ഇവനെടുത്തു. ഇതിന് ശേഷം പിന്നീട് ഞാൻ അറിഞ്ഞത് അവള് അവിടെ നിന്നും പോയി. അപ്പം ഞാൻ ഇവനോട് ചോദിച്ചു എന്താ പിന്നെ അങ്ങനെ പോയത്, അല്ല അവരുടെ മതത്തിൽ ചേരാൻ വേണ്ടി അവൾ നിർബന്ധിച്ചു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ പോയി, അവളിപ്പോൾ ദുബായിലുണ്ട്. അപ്പോൾ പലർക്കും ഇങ്ങനെ ചില ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ചില പറ്റുകൾ പറ്റാറുണ്ട്. എന്തായാലും അത് വളരെ നന്നായിട്ട് കിരണിൻ്റെ ഭാഗം കിരൺ അസലാക്കി. ആ രണ്ട് പിള്ളേരില്ലേ ചെറുത്, ഇപ്പം ഇതുപോലെ രണ്ടെണ്ണൊക്കെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ വീട് തീ പിടിക്കുന്നുള്ളതാണ്. നന്നായിരിക്കും. ഒരു കോമഡി സ്കിറ്റിന് വേണ്ട എല്ലാ ചേരുവകളും ബുദ്ധിപൂർവം നിങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു രഹസ്യ വിവാഹം, ഒരു വിവാഹ നാടകം, രണ്ട് താലി. നാടക നടി വരുമ്പോൾ അവിടെ വീണ്ടും കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ നാടക നടിക്ക് ഓൾറെഡി രണ്ട് കുട്ടികളുണ്ട്. പിന്നെ അവിടുത്തെ അടുത്ത സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നാടക നടി ഈ വിവാഹ നാടകത്തിൻ്റെ ഭാഗമായിട്ട് താലി ചാർത്തിയ ഉടൻ തന്നെ ഭാര്യയായിട്ട് മാറുകയാണ്. പോരെ പുകില് വേറെന്താ, ഞങ്ങൾ നാടകമൊന്നുമില്ല, താലി കെട്ടിയത് ഞാൻ ഭാര്യയായി പോയി എന്ന് പറയുമ്പോൾ അവിടെ കോമഡി സിറ്റുവേഷൻ ശരിക്കുമുണ്ട്. പിന്നെ ഈ നാടക നടി വിളിച്ചു വരുത്തുന്ന അമ്മാവൻ, അതൊരു ഒന്നൊന്നര അമ്മാവനാണ്. എന്താ ഇടയ്ക്ക് പറയുന്നുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശബ്ദം ഇങ്ങനെ മാറിപ്പോയ ഒരു പോലീസുകാരൻ കൂടി വരുമ്പോ എന്താ പറയാ, വെടിമരുന്നിന് തീ പിടിച്ചതുപോലെയായി, അങ്ങ് കൂട്ട ചിരിയായി. അപ്പൊ സിറ്റുവേഷൻ എല്ലാം ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്, രസകരമായിട്ട് തന്നെ ആവിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓൾ ദി ബെസ്റ്റ് ടീം പോപ്പി. സൂപ്പർ, താങ്ക് യു സോ മച്ച് ജഡ്ജസ്. സാക്ഷിടാ, ജഡ്ജസ് എല്ലാവരും പറഞ്ഞ പോലെ തന്നെ കിരണ ഗംഭീരമായിട്ടുണ്ടായിരുന്നു, വളരെ നല്ല രസമുണ്ട്. ഞാനും ഒത്തിരി ചിരിച്ച്.
കാരണം കുറേ നാൾക്ക് ശേഷം സ്കിറ്റ് ഇങ്ങനെ ലൈവ് അടുത്തിരുന്ന് കാണുന്നത് അതിൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നു. വളരെ ഗംഭീരമായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ ഞാനും വൈഫിനെയും വിളിച്ചിട്ട് എൻ്റെ വീട്ടിലേക്കല്ലേ എന്നത്, വേറൊരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്കായിരുന്നത്. അവൻ അന്നോട്ട് എൻ്റെ ആത്മാർത്ഥ കൂട്ടുകാരനായിട്ട് അതുവരെ അല്ലായിരുന്നത്. അങ്ങനെ ചെന്ന് ഞാൻ വൈഫൊരു കുട്ടി ഉടുപ്പൊക്കെ ഇട്ടിട്ട് എൻ്റെ കൂടെ വന്നേക്കുന്നത്, സന്ധ്യയ്ക്ക് കയറി വീട്ടിലേക്ക്. അപ്പോൾ അവൻ്റെ അമ്മ തൂണേച്ചായിരിക്കുന്നത് എന്നിട്ട് ആരാ സാജു, ഞാൻ വിളിച്ചോണ്ട് വന്ന ആ തൂണെ കൂടി തന്നെ താഴ്ത്തു പോയി അമ്മ. അപ്പൊ എന്തായാലും വളരെ നന്നായി. ഇവർ രണ്ടുപേരും ഗംഭീരമായിട്ട് സ്കിറ്റ്. ചേച്ചി നാടകാടിയാണോ? അതെ. ആ ആ പ്രസന്റേഷനിലൊക്കെ അത് വന്നിട്ടുണ്ട്. രസമായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, താങ്ക് യു. ഓക്കെ, താങ്ക് യു സോ മച്ച്. ഇനി നമുക്കറിയാനുള്ളത് ഇന്നത്തെ ടീം പോപ്പിയുടെ ഈ ഒരു റിയൽ സിറ്റുവേഷൻ റൗണ്ടിലെ ആക്ടിന്റെ മാർക്സ് ആണ്. രാജേഷേട്ടാ 28 out of 30. ജ്യോതിഷേട്ടാ 38 out of 40. ഇന്നസെൻസ് 29. റിയൽ സിറ്റുവേഷൻ റൗണ്ടില് ടീം പോപ്പിയുടെ ഈ ഒരു ആക്ടിന് ഇവർക്ക് ലഭിക്കുന്ന സ്കോർ 95/100. നമ്മുടെ പാഷാണം ഷാജി, സാജു ചേട്ടനും അമൃതയും കൂടെ ചേർന്ന് ഒരു അൺപ്രെഡിക്റ്റബിൾ ആദ്യ രാത്രി സ്വീക്കൻസ് നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പോവാണ്. എങ്ങും പോയേക്കരുത്. വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. അയ്യോ, എന്താണ് ലാലേട്ടന്റെ കണ്ണ്? മാണിക്ക ചെമ്പഴുക്ക തന്റെ അച്ഛനും ഇതുപോലെ തന്നെ ആദ്യ രാത്രിക്ക് ഈ പാലും കുടിച്ച് ആപ്പിളിൽ നിന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നെങ്കിൽ എന്റെ ആദ്യ രാത്രി മര്യാദക്കാരൻ തന്നെ. സാജുവല്ലേ? അതെ, സാജു ആണ്. ഞാൻ ഐജയ. എടാ സാജി, പന്നെ പട്ടി പരട്ടെ. ഇന്ന് ഞാൻ പറഞ്ഞാൽ വിളിക്കരുതെന്ന്. നീ കല്യാണം വിളിച്ചിട്ട് വന്നില്ല, അന്നേരം 500 എനിക്ക് തന്നോല, അതുകൊണ്ടല്ലേ പറഞ്ഞത്. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്ന 100,000 രൂപ. കോമഡി സ്റ്റാർസിന്റെ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള കണ്ടസ്റ്റൻസ് ഈ വേദിയിൽ ഒന്നിക്കാൻ പോവുകയാണ്, ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ എന്ന നിലയിൽ ഒരു സ്പെഷ്യൽ ആക്ടുമായിട്ട്. സിറ്റ് ബാക്ക്, റിലാക്സ് ആൻഡ് എൻജോയ്. ആഹാ, ഒരു മണമില്ല. മുല്ലപ്പൂ കിട്ടാത്ത കാരണം പൊരി വാരിയിട്ടേക്കേ, ഒരു ഫീല് കിട്ടാൻ വേണ്ടിട്ടാ. 10-35 പെണ്ണ് കണ്ടിയാൻ ഒറ്റ കല്യാണം ഇതുവരെ നടന്നില്ല. അവസാനം എനിക്ക് ഒത്തു കിട്ടി. നല്ല കിടുക്കാച്ചി ഒരു പെൺകൊച്ച്. ഇന്ന് ഞാനൊരു പൊരി പൊരിക്കും. വരുന്നു കെട്ടിപ്പിടിക്കുന്നു, ഒറ്റ കിസ്സ്. മോശം. വരുന്നു ഡ്രസ്സ് വലിച്ചു കയറുന്നു. അയ്യേ, ചേട്ടാ. എന്തോ ചേട്ടൻ മീശ പഠിച്ചല്ലേ? മീശ അന്ന് പഠിക്കണമെന്ന് വിരുന്നിന് പറഞ്ഞായിരുന്നല്ലേ മീശ പഠിക്കണമെന്ന്. അതാ കളഞ്ഞു. ഇത്ര ഉണ്ടായിരുന്നു മീശ. എന്തിനാ മീശ കളയാൻ പറഞ്ഞത്? എനിക്ക് ഷാറുഖ് ഖാൻ ഭയങ്കര ഇഷ്ടാ. അതാരാ? സിനിമാ നടൻ, ബോളിവുഡിലേക്കുള്ള. അപ്പൊ ഞാൻ അയാളെ പോലെയാണ് ഇരിക്കണത്. പിന്നെ കണ്ണട വെക്കണം. കണ്ണട ഇപ്പൊ എവിടെ? കണ്ണട എവിടെ ഉള്ളത്? ആ അതെ അതെ, ഇപ്പൊ തരാം തരാം. ഇത് വെച്ച് കഴിഞ്ഞാ കറക്റ്റ് ആണോ? ഇനിയേ കുറേ പരിപാടികളുണ്ട്. നമ്മൾ പാല് കുടിക്കണം, പരസ്പരം ആപ്പിൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു മുറിക്കണം, പിന്നെ സെപ്റ്റിക്കിന്റെ ഇഞ്ചക്ഷൻ എടുക്കണം. അല്ല, പട്ടി കടിച്ചാൽ, നാല് കടിച്ചാലും നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കണം. നല്ലതാണല്ലോ. എന്നെ ആരാ അത്? ഞാനാ. മോള് ഞാന പറഞ്ഞിട്ടുണ്ടായ? അയ്യോ, ഞാന വേണ്ടട്ടാ. എന്നെ താന നമ്മളെ ഒരുമിച്ച് ചേച്ചിയും വെക്കാന്ന് പുഷ്പങ്ങനെ ഇടി കിട്ടിയതിന് ശേഷം ഇങ്ങനെ കണമണാന്നാ സംസാരിച്ചു. കയറി വാ.
എന്താണോ അയ്യോ അങ്ങനെ അഴകോടുകൂടി അടിക്കണ്ട എന്തൊരു കോനോ നോക്കി എന്റെ വൈഫിന്റെ ഒമ്പിച്ച് കളിയാക്കരുത് കേട്ടോ ഞാനിത് പഠിച്ചെന്താണെന്നറിയോ വിരുന്നിനി അവള് പറഞ്ഞേ മീശ ഇല്ലാത്തവണ എന്നെ കാണാൻ നല്ലത് ഞാൻ ഷാറൂഖ് ഖാനെ പോലെ ഇരിക്കണെന്ന് സാറെ ബാഹുബലിയിലെ നായകനാണെന്ന് സാറിന്റെ ഭാര്യ പറയാഞ്ഞ് വളരെ ഭാഗ്യമായി പോയി എന്താണ് അല്ലെ സാറിന് ഇവിടെ വെച്ച് വെല്ലിംഗം പൊക്കി കൊണ്ട് നടക്കേണ്ടി വന്നു എന്ത് പ്രശ്നം നാട് മൊത്തം നിന്ന് കത്തു ഇപ്പൊ 10-18 വയസ്സ് കൂട്ടി ഞാൻ കത്തി നിൽക്കാണ് ഇവിടെ പോണോ അപ്പോ അവന്റെ വാ ഇരിക്കും അതേ ഞാൻ ആദ്യമായിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ എനിക്കൊരു ഇല്ല ഒന്നുമില്ല അയ്യോ എന്താണ് ലാലേട്ടന്റെ കണ്ണ് അതെ ലാലേട്ടന്റെ ഒക്കെ ആദ്യരാത്രി ഒക്കെ കഴിഞ്ഞതാ ഞാൻ തുടങ്ങാൻ പോണുള്ളൂ അപ്പൊ നമ്മൾ ആദ്യം പാല് അങ്ങോട്ടും ഇങ്ങോട്ടും കുടിക്കുന്നു ചേട്ടൻ കുടിച്ചു ആരാടോ മറ്റേ നേരത്തെ വന്ന ആള് ഓ ഈ വധൂരിക്കാരനെ കൊണ്ട് തോറ്റല്ല മുറുകാരി എന്താ ഒരു കാര്യം ചെയ്യ് ഇവിടെ പോവിടെ കുറച്ച് പരിപാടികളുണ്ട് ചേട്ടോ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ രാത്രി ഇന്ന് ആദ്യം ഞാൻ അറിഞ്ഞില്ല സോറി സാർ അയ്യോ അറിഞ്ഞാറിന്റെ കുറെ മലമറിച്ചേനെ ഇനി ഞാൻ വല്ല ടി ജി രവിയോ സത്താറോ ഒക്കെ ആയിപ്പോവും അതുകൊണ്ട് ഇനി ആരും വേണ്ട നടന്മാര് വേണ്ട നമുക്ക് പറഞ്ഞേ ഇനി അധികം നീട്ടിക്കൊണ്ട് പോകണ്ട നമുക്ക് ചടങ്ങിലേക്ക് കിടക്കാം ആ കൂതറ പിടിച്ചത് എന്താ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു എസ്ഐക്ക് സാജു ഒന്ന് പേരിടുക പക്ഷെ ഞാൻ എനിക്കിട്ട് അങ്ങനെ വരണ്ടെന്ന് അറിയോ എന്തുവാ കുട്ടമ്പിള്ള വേണ്ട ആ സാധനം വേണ്ട താഴ്ത്ത് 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 അത് വേണ്ട ഇല്ലേ സാറേ സാധനം കൊണ്ടുവല്ലാതെ എനിക്ക് അവിടെ പോയിരിക്കാൻ പറ്റത്തില്ല ഭയങ്കര പ്രശ്നമാണ് എനിക്ക് വരാൻ പറ്റില്ല ഇന്ന് എന്റെ ആദ്യരാത്രിയാണ് അതുകൊണ്ട് ഞാൻ വരൂല ഒരു കാര്യം ചെയ്യും സാറേ ഈ അവിടെ എനിക്ക് ഞാനിതൊക്കെ കണ്ടു വന്നതാണ് സാറേ ഇവിടെ ഒരു ആദ്യരാത്രി ഒരു മനുഷ്യന്റെ ആദ്യ സാറിനെ കൊണ്ടുവല്ലാതെ എനിക്ക് അവിടെ ചെല്ലാൻ പറ്റില്ല ഡ്യൂട്ടി ചെയ്യാൻ പറ്റുന്ന അപ്പൊ പിന്നെ ആരിവിടെ കിടക്കും അത് ഞാൻ കിടന്നു സാറ് ധൈര്യമായിട്ട് സാറേ ഒരു കാര്യമില്ല ഈ ആദ്യരാത്രി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അറിയാവുന്ന ആരെയൊക്കെ ഇത് കേട്ടെ ആപ്പിൾ എടുത്തു ഇതും എടുത്തു ഇതും എടുത്തു ഇതെല്ലാം ഞാൻ എടുക്കും സാറ് പറഞ്ഞില്ലെങ്കിൽ ഞാൻ എടുത്തോണ്ട് പോകും ഞാൻ വരാൻ ഈ ആദ്യരാത്രി എന്നോ സാറ് പോരാട്ട ചെറിയൊരു മീറ്റിംഗ് ഈ ആദ്യരാത്രി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പാല് കുടിക്കും രണ്ടുപേരും കൂടെ നമ്മൾ രണ്ടുപേരും എന്നിട്ട് ഇത് എടുത്ത് തിന്നും ഇത് മൊത്തം എടുത്ത് തിന്നും ഇതും തിന്നും എന്നിട്ട് ഒരു മിനിറ്റ് മതി ഈ പാല് പിടിച്ച് ഇത് നമ്മൾ മൊത്തം തിന്നിട്ട് മാറി നമ്മളിങ്ങനെ കിടന്ന് ഉറങ്ങും എന്നിട്ട് രാവിലെ ആകുമ്പോൾ എഴുന്നേറ്റ് നമ്മൾ ഉള്ളിൽ കുട്ടിക്ക് പോകും ഇതാണ് സത്യത്തിൽ ആ രാത്രി അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ തന്റെ അച്ഛനും ഇതുപോലെ തന്നെ ആദ്യരാത്രിക്ക് ഈ പാലും കുടിച്ച് ആപ്പിളിൽ നിന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നെങ്കിൽ എന്റെ ആദ്യരാത്രി മതിയാക്കാണ് തന്നെ ഇനി മേലെ കൂടെ എന്നിട്ട് കാര്യം തല്ലടിക്കും ബ്ലഡി പട്ടി മോള് മേടിക്കണ്ട ഇനി നമ്മൾ രണ്ടുപേരും കൂടി നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പോകണം ഈ പാല് പകുതി കുടിച്ചിട്ട് പകുതി അയ്യോ ഞാൻ കുടിക്കല്ലോ മോള് കുടിച്ചിട്ട് കുടിച്ചാ മതി പാല് പൂച്ച കൊടുക്ക ളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ ഇഷ്ടവസന്തടൻ ഹലോ ഹലോ ആരാ എസ് ഐ സാജു അല്ലേ അതെ സാജു ആണ് ഞാൻ ഐജയാ എടാ സാജി പന്ന പട്ടി പരട്ടെ എന്നോട് ഞാൻ പറഞ്ഞാർന്ന വിളിക്കരുതെന്ന് നീ കല്യാണം വിളിച്ചിട്ട് വന്നില്ല അന്നേരം 500 എനിക്ക് തന്നോല അതുകൊണ്ടല്ലേ പറഞ്ഞത് ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ എന്നെ ഫോണിലേക്ക് നീ വിളിച്ചു വന്ന് ഫോൺ വെച്ചാൽ പോടാ സജി സജി ഇംഗ്ലീഷ് പറഞ്ഞ് പഠിപ്പിക്കുന്നു വേണ്ട സജി ഞാൻ തന്നെ സജി ഒന്നുമല്ല പിന്നെ ആരാ ഞാൻ ഐ ജി ജയശങ്കറ സോറി സാർ സോറി സോറി സാർ താനിപ്പോ എവിടെ ഉണ്ട്
അല്ല ആദ്യ രാത്രിയുടെ ടെൻഷനാ. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എയർപോർട്ടിൽ ഉടൻ തന്നെ താൻ എത്തണം. ഇവിടെ ഒരു അതൃപ്തി ദേശായി ശബരിമലയിൽ പോകണമെന്ന് പറഞ്ഞ് എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. ശരി സാർ. അവരെ എത്രയും പെട്ടെന്ന് തിരിച്ചയക്കണം. ഓക്കെ പറഞ്ഞു മനസ്സിലായില്ലേ? ഞാൻ പറയും സാർ, ഞാൻ ഇറങ്ങി വണ്ടി കയറി വണ്ടി. അപ്പൊ നമ്മുടെ ആദ്യ രാത്രി പാടില്ല കുട്ടി. ഇന്ന് ഞാൻ ബ്രഹ്മചാരിയ. എയർപോർട്ടിൽ ഏതോ പെണ്ണുമുള്ള ദോശ കൂട്ടോണ്ട് വന്നിരിക്കണമെന്ന് അവരവിടെ ഡ്യൂട്ടിക്കെല്ലാം വേണ്ടി പറഞ്ഞേക്കണം. എന്റെ സ്വാമിയേ ശരണമയ്യപ്പ. ഗംഗയാറു പിറക്കും ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കും ശബരിമലയിൽ, പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി. അങ്ങനെ കോമഡി സ്റ്റാർസിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ ഇതാ അവസാനിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളും കഥകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് ഈ ഒരു വേദിയിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞങ്ങൾ എന്നും ഉണ്ടാകും. ആൻഡ് ടിൽ ദ നെക്സ്റ്റ് ടൈം വി ആൾ മീറ്റ്. ദിസ് ഇസ് കോമഡി സ്റ്റാർസ് സീസൺ 2 പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി വൈറ്റിംഗ് ആപ്പ്. ജില്ലാ കളക്ടർ അല്ലേ? അല്ല. അപ്പൊ എനിക്കിതാ പ്രശ്നം, മൂന്നെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഏത് ചെറ്റേ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിച്ചു. എല്ലാം നിങ്ങൾ അവിടെ തീരുമാനിച്ചാ മതി, ഞാൻ ഏറ്റോളാം, നീ വന്നാ മതി. സാറേ, ഞാൻ ഈ ഫയൽ നമ്പർ 365 ബാറ് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ. കാസർഗോഡ് പോയിട്ട് നിർത്തരുത്, അവിടുന്ന് വേറെ സംസ്ഥാനത്തോട്ട് അങ്ങ് പൊക്കോണം. അതെന്താ? ഈ കേരളത്തിലെ ജനത രക്ഷപ്പെടുമല്ലോ, അതുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതെന്താണ് അറിയോ? കൊച്ചുകനീഫ, ഇത് അരമണ്ഡലം. ഫുള്ളായിട്ട് കയറിയാൽ ഫുള്ളായിട്ട് കയറി എവിടെ ചെല്ലുന്നു എനിക്കൊന്ന് പറയാൻ പറ്റത്തില്ല.